हरि ओम। எல்லாருக்கும் நமஸ்காரம். ஓம் ஸ்ருதிஸ்மிருதி புராணானாம் ஆலயம் கருணாலயம் நமாமி பகவத் பாதம் சங்கரம் லோக சங்கரம் சங்கரம் சங்கராச்சாரியம் கேசவம் பாதராயணம் सूत्रभाष्यकृतौ वन्दे भगवन्तौ पुनः पुनः ईश्वरो गुरुरात्मेति मूर्तिभेदविभागिने व्योमवद्व्याप्तदेहाय दक्षिणामूर्तये नमः। सदाशिवसमारम्भाम् शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्ताम् वन्दे गुरुपरम्पराम्। शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमं शिवमार्गप्रणेतारं प्रणतोऽस्मि सदाशिवम्। सर्वमङ्गलमाङ्गल्ये शिवे सर्वार्थसाधिगे शरण्ये त्र्यम्बके गौरी नारायणि नमोस्तुते। सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रय विनाशाय श्रीकृष्णाय वयं नुमः। कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः। कृष्णाय वासुदेवाय देवकीनन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। नमः पङ्कजनाभाय नमः पङ्कजमालिने नमः पङ्कजनेत्राय नमस्ते पङ्कजाङ्ग्रये। पीताम्बरं करविराजितशङ्खचक्रकौमोदकीसरसिजं करुणासमुद्रं राधासहायम् अतिसुन्दरमन्दहासं वातालयेशमनिशं हृदि भावयामि। अज्ञानान्तर्गहनपतितान् आत्मविद्योपदेशैः त्रातुं लोकान् भवदवशिकातापसम्पच्यमानान् मुक्त्वा मौनं वडविडविनो मूलतो निष्पदन्ति। शम्भोर्मूर्तिश्चरति भुवने शङ्कराचार्यरूपा शम्भोर्मूर्तिश्चरति भुवने शङ्कराचार्यरूपा। ॐ श्रीगुरुभ्यो नमः। ॐ नमः शिवाय। ॐ श्रीमहादेव्यै नमः। ॐ नमः परमऋषिभ्यो नमः परमऋषिभ्यः। हरि ओम। എല്ലാവർക്കും നമസ്കാരം। എല്ലാവർക്കും സുപ്രഭാതം, ശുഭദിനം, സുസ്വാഗതം। ശങ്കരസ്തോത്ര തരംഗിണി തുടരുന്നു 236-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം। ത്രിപുരസുന്ദരി മാനസപൂജാസ്തോത്രം ഇന്ന് 8-ാം ദിവസം।
ഏവർക്കും സ്വാഗതം. നമ്മൾ 30-ാം ശ്ലോകം വരെയാണ് കണ്ടിട്ടുള്ളത്. 127 ശ്ലോകങ്ങളാണുള്ളത്. 4-ൽ 1 പോലും ആയിട്ടില്ല. ദേവിയെ സ്നാനഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്നത് വരയ്ക്കെ ആയിട്ടുള്ളൂ. മജ്ജനഗൃഹം കാണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ മജ്ജനഗൃഹത്തിൽ പ്രവേശിച്ചാലും എന്ന് പറഞ്ഞു. ഇനി കുളി തുടങ്ങാൻ പോണേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 1-ാം ശ്ലോകം ചൊല്ലിയിട്ട് 26 മുതൽക്ക് 40 വരെയുള്ള ശ്ലോകങ്ങൾ ഇന്ന് ചൊല്ലാം. 26 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങൾ. ഓം ശ്രീ മഹാദേവ്യൈ നമ. മമ ന ഭജന ശക്തിഃ പാദയോസ്തേ ന ഭക്തിഃ ന ച വിഷയ വിരക്തിഃ ധ്യാന യോഗേ ന ശക്തിഃ ഇതി മനസി സദാഹം ചിന്തയൻ ആദ്യ ശക്തേ രുചിര വചന പുഷ്പൈർ അർച്ചനം സഞ്ചിനോമി. ദേവിയുടെ പാദ്യം, അർഘ്യം, ആചമനീയം മുതലായിട്ടുള്ള ഉപചാരങ്ങൾ തൊട്ടുള്ള ശ്ലോകങ്ങളാണ് 26 മുതൽക്കുള്ള ശ്ലോകങ്ങൾ. അത് തൊട്ട് വായിക്കാം. പാദ്യം തേ പരികൽപ്പയാമി പദയോ അർഘ്യം തദാഹസ്തയോ സൗധീഭിർമധുപർക്കമം ബമധുരം ദാരാഭിരാസ്വാദയ തോയേനാചമനം വിദേഹി ശുചിന ഗാംഗേന മത്കൽപ്പിതം സാഷ്ടാംഗം പ്രണിപാദമീശദയിതേ ദൃഷ്ട്വാ കൃതാർത്ഥീ കുരു. മാദ പശ്യ മുഖാംബുജം സുവിമലേ ദത്തേ മയാ ദർപ്പണേ ദേവി സ്വീകുരു ദന്തധാവനമിദം ഗംഗാജലേനാന്വിതം സുപ്രക്ഷാളിതമാനനം വിരചയൻ സ്നിഗ്ധാംബരപ്രോഞ്ജനം ദ്രാഗംഗീകുരു തത്വമംബ മധുരം താംബൂലമാസ്വാദയ നിദേഹി മണിപാദുഗോ പരിപാദാംബുജം മജ്ജനാലയം രജസനൈ സഖീകൃതകരാംബുജാലംബനം മഹേശി കരുണാനിധേ തവ ദൃഗന്ധപാദോത്സുകാൻ വിലോകയ മനാഗമൂൻ ഉഭയസംസ്ഥിതാൻ ദൈവതാൻ. ഹേമരത്നവരണേന വേഷ്ടിതം വിസ്തൃതാരുണവിതാനശോഭിതം സജ്ജ സർവപരിചാരികാജനം പശ്യ മജ്ജനഗൃഹം മനോമമ. കനകകലശജാലസ്പാടികസ്നാനപീഡാദ്യുപകരണവിശാലം ഗന്ധമത്താളിമാലം സ്ഫുരതരുണവിതാനം മഞ്ജുഗന്ധർവഗാനം പരമശിവമഹേളേ മജ്ജനാഗാരമേഹി. പീനോത്തുംഗപയോദരാ പരിലസത് സമ്പൂർണചന്ദ്രാനനാഹ രത്നസ്വർണവിനിർമ്മിത പരിലസത് സൂക്ഷ്മാന്തരപ്രാവൃതാ ഹേമസ്നാനഗടീസ്തദാ മൃദുപടീരുദ്ധ്വർത്തനം കൗസുമം തൈലം കങ്കദികാം കരേഷു ദദധീർ വന്ദേമ്പതേ ദാസികാഃ. തത്ര സ്ഫാടികപീഠമേത്യശനകൈഃ
उत्तारितालङ्कृतिः नीचैरुज्झितकञ्जुगोपरिहिता रक्तोत्तरीयम्बरा वेणीबन्धमपास्य कङ्गतिकया केशप्रसादं मनाग कुर्वाणा परदेवता भगवती चित्ते मम द्योतताम् अभ्यङ्गं गिरिजे गृहाण मृदुना तैलेन संवादितं काश्मीरैरगरुद्रवैर्मलयजैरुद्वर्तनं कारय गीते किन्नरकामिनीभिरभिदो वाद्ये मुदा वादिते नृत्यन्तीमिह पश्य देवि पुरतो दिव्याङ्गनामण्डलीम् कृतपरिकरबन्धास्तुङ्गपीनस्तनाढ्याः मणिनिवह निबद्धा हेमकुम्भीर्दधानाः सुरभिसलिलनिर्यद्गन्धलुब्धालिमालाः सविनयमुपतस्तु सर्वदस्नानदास्यः उद्गन्धैरगरुद्रवैसुरभिना कस्तूरिकावारिणा स्फूर्जत्सौरभयक्षकर्दमजलैः काश्मीरनीरैरभि पुष्पाम्भोभिरनेकतीर्थसलिलैः कर्पूरपादोभरैः स्नानं ते परिकल्पयामि गिरिजे भक्त्या तदङ्गीकुरु प्रत्यङ्गं परिमार्जयामि शुचिना वस्त्रेण सम्प्रोञ्जनं कुर्वे केशकलापमायततरं धूपोत्तमैर्धूपितम् आळीवृन्दविनिर्मितां यवनिकामास्ताप्य रत्नप्रभं भक्तत्राणपरे महेशगृहिणी स्नानाम्बरं मुच्यताम् पीतं ते परिकल्पयामि निबिडं चण्डातकं चण्डिके सूक्ष्मं स्निग्धमुरीगुरुष्वसनं सिन्दूरपूरप्रभम् मुक्तारत्नविचित्रहेमरचनाचारु प्रभावस्वरं नीलं कञ्चुकमर्पयामि गिरिशप्राणप्रिये सुन्दरी विलुळितचिकुरेण चादिदांसप्रदेशे मणिनिकरविराजत्पादुगान्यस्तपादे सुललितमवलम्ब्य द्राक्सखीम् अंसदेशे गिरिशगृहिणि भूषामण्डपाय प्रयाहि लसत्कनककुट्टिमस्फुरदमन्दमुक्तावली समुल्लसितकान्तिभिः कलितशक्रचापव्रजे महाभरणमण्डपे नीदहेम सिंहासनं सखीजनसमावृतं समधितिष्ठकात्यायनी स्निग्धं कङ्गतिकामुखेन शनगैः संशोध्य केशोत्करं सीमन्दं विरचय्य चारुविमलं सिन्दूररेघान्वितम् मुक्ताभिर्ग्रदिदालकां मणिचितैः सौवर्णसूत्रैस्फुटं प्रान्ते मौक्तिकगुच्छकोपलतिकां ग्रध्नामि वेणीमिमां प्रान्ते मौक्तिकगुच्छ देवीडे अन्तःपुरत्तिल् चेन्न देवीडे प्रभातदर्शनं एळुन्नेट्ट् वरुन्नतायिट्टुळ्ळ आ രംഗമൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് പ്രഭാത നീരാജനം ദീപാരാധന കാണിച്ചു. അതിനുശേഷം ദേവിക്ക് കാല് കഴുകാനുള്ള പാദ്യം, കൈ കഴുകാനുള്ള അർഘ്യം, ആചമനീയം, മധുരവെള്ളം, മധുവർക്കം, അതിനുശേഷം മുഖം കാണിച്ചു കൊടുക്കാൻ കണ്ണാടി കാണിച്ചു കൊടുത്തു. ദന്തധാവനത്തിനുള്ളതായിട്ടുള്ള എന്താ പറയുക ചൂർണം മുതലായത് കൊടുത്തു. അതിനുശേഷം മുഖം കഴുകിയിട്ട് വസ്ത്രം
പഴയ വസ്ത്രം മാറി പുതിയ വസ്ത്രം ധരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് താംബൂലം കൊടുത്തു. അതിനുശേഷം രത്നപാദുകം കാലിൽ ധരിച്ചോളൂ, തോഴിമാരുടെ തോളിൽ പിടിച്ചോളൂ അല്ലെങ്കിൽ കയ്യിൽ പിടിച്ചോളൂ, എന്നിട്ട് വഴിയിലൊക്കെ രണ്ടു വശത്തും നിരന്ന് നിൽക്കുന്നതായിട്ടുള്ള ദേവന്മാരെയൊക്കെ ഒന്ന് കടാക്ഷിച്ചുകൊണ്ട് നമുക്ക് സ്നാനഗൃഹത്തിലേക്ക് പോകാം, മജ്ജനാലയം വ്രജ എന്ന് പറഞ്ഞുകൊണ്ട് 28-ാമത്തെ ശ്ലോകത്തിൽ മജ്ജനാലയത്തിലേക്ക് ഗമിച്ചു. 29-ഉം 30-ഉം ശ്ലോകങ്ങളിൽ ആ സ്നാനഗൃഹം അഥവാ മജ്ജനഗൃഹത്തെ വർണ്ണിച്ചു. നല്ല രത്നങ്ങൾ പതിച്ച സ്വർണ ചുമരുകൾ കൊണ്ട് ചുറ്റപ്പെട്ടതും നല്ല വിശാലമായിട്ടുള്ള മേലാപ്പ്, ചുവന്ന മേലാപ്പ് കൊണ്ട് ശോഭിക്കുന്നതും സർവപരിചാരികമാരോടുകൂടിയതുമായിട്ടുള്ള മജ്ജനഗൃഹം കണ്ടാലും ദേവി എന്ന് കാണിച്ചു കൊടുത്തു. അതിനുശേഷം മജ്ജനഗൃഹത്തില് എന്തൊക്കെയാണ്? സ്വർണകലശങ്ങള്, സ്ഫടികം കൊണ്ടുള്ള ദേവിക്ക് ഇരിക്കാനുള്ള പീഠം, മറ്റെല്ലാ ഉപകരണങ്ങളും കൊണ്ടും വിശാലമായതും നല്ല സൗരഭ്യം പരക്കുന്നുണ്ട്. വണ്ടിൻ കൂട്ടങ്ങൾ ഇങ്ങനെ മൂളി പറക്കുന്നുണ്ട്. പ്രകാശിക്കുന്നതായിട്ട് ചുവന്ന മേലാപ്പോടുകൂടിയതായിട്ടുള്ള ഗന്ധർവന്മാരുടെ മധുരമായ ഗാനത്തോടും കൂടിയതായിട്ടുള്ള ഈ മജ്ജനാകാരത്തിലേക്ക് വന്നാലും എന്ന് ദേവിയെ ക്ഷണിച്ചു. പരമശിവ മഹേളേ മജ്ജനാകാരമേഹി, മജ്ജനത്തിലുള്ള അകാരത്തിലേക്ക് ഏഹി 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 വന്നാലും വന്നാലും എന്ന് പറഞ്ഞ് ആ സ്നാനഗൃഹത്തിലേക്ക് സ്വാഗതം ചെയ്തു. ഇനി 31 മുതൽക്കുള്ള ശ്ലോകങ്ങൾ സ്നാനം തന്നെയാണ്. 35 വരെ വിവിധങ്ങളായിട്ടുള്ള സ്നാനങ്ങളാണ്. സ്നാനത്തിന് മുമ്പുള്ളതും ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ 31-ാമത്തെ ശ്ലോകത്തില് സ്നാനഗൃഹത്തിൽ തയ്യാറായി നിൽക്കുന്ന ദാസിമാരെ, അവരേതൊക്കെ ദ്രവ്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ കയ്യിൽ പിടിച്ച് തയ്യാറായി നിൽപ്പുണ്ട് എന്ന് പറയുകയാണ് 31-ാമത്തെ ശ്ലോകം. ആ ദാസികമാരെ ഞാൻ വന്ദിക്കുന്നു എന്ന് ആചാര്യ ഭഗവത് ഫാദർ ദേവിയെ സേവിക്കാൻ ഭാഗ്യം ലഭിച്ചതായിട്ടുള്ള ആ ദാസിമാരെ വണങ്ങുന്നു. വന്ദേയംബിക വന്ദേമ്പ തേ ദാസിക, ഹേ അംബ തേ ദാസിക അഹം വന്ദേ, അമ്മേ അമ്മയുടെ ദാസികമാരെ ഞാനിതാ വണങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശ്ലോകമാണ് ദാസികമാരെ വണങ്ങുന്ന ശ്ലോകം 31-ാമത്തെ ശ്ലോകം. പീണോ തുംഗ പയോദര പരിലസ സമ്പൂർണ ചന്ദ്രാനന രത്നസ്വർണ വിനിർമ്മിത പരിലസ സൂക്ഷ്മാംബര പ്രാവൃത ഹേമസ്നാനഗടീസ്തദ മൃദുപടീർ ഉദ്വർത്തനം കൗസുമം തൈലം കങ്കദികാം കരേഷു ദദതി വന്ദേമ്പതേ ദാസികാഃ. പീണോ തുംഗ പയോദര പരിലസത് സമ്പൂർണ ചന്ദ്രാനന രത്നസ്വർണ വിനിർമ്മിത പരിലസത് സൂക്ഷ്മാംബര പ്രാവൃതാഃ ഹേമസ്നാനഗടീസ്തദാ മൃദുപടീഃ ഉദ്വർത്തനം കൗസുമം തൈലം കങ്കദികാം കരേഷു ദദതീ വന്ദേമ്പതേ ദാസികാഃ വന്ദേമ്പതേ ദാസികാഃ വന്ദേമ്പതേ ദാസികാഃ. ഹേ അംബ തേ ദാസികാഃ അഹം വന്ദേ, അല്ലയോ അമ്മേ അമ്മയുടെ ദാസികമാരെ ഞാൻ വണങ്ങുന്നു. കാരണം അവരെത്ര ഭാഗ്യം ചെയ്തവരാണ്, അവരെത്ര സുകൃതം ചെയ്തിട്ടുണ്ടാവും, എന്ത് പുണ്യമായിരിക്കും അവർ ചെയ്തിട്ടുണ്ടാവുക ദേവിയെ സ്നാനഗൃഹത്തിൽ സഹായിക്കാൻ, ദേവിക്ക് സ്നാനം ചെയ്തു കൊടുക്കാൻ, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിൽ ഏറ്റവും അടുത്ത് നിന്ന് സേവിക്കാൻ കഴിയുന്ന ആ ഭാഗ്യവതികൾ തീർച്ചയായിട്ടും എത്രയോ ജന്മങ്ങളിൽ ചെയ്ത പുണ്യം കൊണ്ടാണ് അവർക്ക് ആ സ്ഥാനത്തെത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരും നമ്മുടെ വന്ദനം അർഹിക്കുന്നു
വന്ദേ അമ്പത്തെ ദാസികാഹ. നമുക്ക് ഓരോരുത്തർക്കും വന്ദിക്കാം. വെറും വേലക്കാരൊന്നുമല്ല അവര്, ഒരു റോയൽ കൂടിയല്ല, ഡിവൈൻ ആയിട്ടുള്ള വേലക്കാരാണ്. ദേവിയുടെ ദാസിമാരാകാൻ വേണ്ടി കൊതിച്ചു വന്ന ഋഷീശ്വരന്മാരായിരിക്കാം. അല്ലാതെ എന്താ പറയുക, സാധാരണ പ്രാകൃതരായിട്ടുള്ള ആൾക്കാരല്ല. ദേവിയെ സേവിക്കാൻ വേണ്ടി അനേക ജന്മങ്ങളിൽ തപസ് ചെയ്ത് പ്രാർത്ഥിച്ച് ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടുള്ള ഋഷീശ്വരന്മാരായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരെ നമസ്കരിക്കുക. വന്ദേമ്പതേ ദാസികാഹ, അമ്പാ തേ ദാസികാഹ, വയം വന്ദേ, അല്ലെങ്കിൽ അഹം വന്ദേ. അപ്പൊ ആ ദാസികമാർ എങ്ങനെയൊക്കെയുള്ളവർ എന്ന് വർണ്ണിക്കണം. രത്ന സ്വർണ വിനിർമ്മിതാഹ പരിലസത് സൂക്ഷ്മാംബര പ്രാവൃതാഹ ഹേമസ്നാനഗടീഹി തദാ മൃദുപടീഹി ഉദ്വർത്തനം കൗസുമം തൈലം കങ്കദികാം ച കരേഷു ദദതീഹി പീനോത്തുംഗപയോദര പരിലസത് സമ്പൂർണ ചന്ദ്രാനനാഹ. അപ്പോ എന്തൊക്കെയാണ് അവരെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. രത്ന സ്വർണ വിനിർമ്മിതാഹ പരിലസത് സൂക്ഷ്മാംബര പ്രാവൃതാഹ ഹേമ സ്നാനഗടീഹി കരേഷു ദദതി എന്നുള്ളതിനോട് ചേർക്കേണ്ടതാണിതല്ല. കരേഷു ദദതീഹി, കൈകളിൽ ധരിക്കുന്നവരായിക്കൊണ്ട്. അപ്പൊ ദേവിക്ക് കുളിക്കാനുള്ളതായിട്ടുള്ള വെള്ളങ്ങൾ, പലതരത്തിലുള്ളതായിട്ടുള്ള ജലങ്ങളുണ്ട്. അത് കലശങ്ങളിൽ ധരിച്ചു നിൽക്കുന്ന ഒരു കുടങ്ങളിൽ വെള്ളങ്ങളുമായി നിൽക്കുകയാണ് അല്ലേ, ഷവർബാത്തല്ലോ. അനേക സ്വർണക്കുടങ്ങളിൽ, രത്നങ്ങൾ പതിച്ച കുടങ്ങളിൽ, അതാണ് രത്ന സ്വർണ വിനിർമ്മിതാഹ പരിലസ സൂക്ഷ്മാംബര പ്രാവൃതാഹ. ഈ കുടങ്ങളെയൊക്കെ സൂക്ഷ്മമായ അംബരം കൊണ്ട് പ്രാവരണം ചെയ്തിട്ടുണ്ട്, പ്രാവൃതമായിട്ടുണ്ട്. എന്ന് വെച്ചാലോ, നല്ല നേർത്ത തുണി കൊണ്ട്, നമ്മൾ ഈരഴ തോർത്ത എന്നൊക്കെ പറയും പോലെയുള്ളതായിട്ടുള്ള നേർത്ത തുണി കൊണ്ട് അതിനെ കവർ ചെയ്തിട്ടുണ്ട് ഈ കലശങ്ങളെ. ആ കലശങ്ങളെ ശുദ്ധമായി കൊണ്ടുവന്നിരിക്കുകയാണ് എവിടുന്നൊക്കെയോ, ഏതൊക്കെയോ തീർത്ഥങ്ങളിൽ നിന്ന്. ഗംഗ, യമുന, സരസ്വതി, ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി മുതലായിട്ടുള്ള നദികളിൽ നിന്ന്, അതുപോലെ സപ്തസാഗരങ്ങളിൽ നിന്ന് ഒക്കെ ദൂരത്തു നിന്ന് വഹിച്ചു കൊണ്ടുവന്നതാണ് തീർത്ഥങ്ങൾ. കോടി തീർത്ഥങ്ങളുണ്ടാവും. അപ്പൊ ആ ദിവ്യ തീർത്ഥങ്ങളെല്ലാം ഉണ്ട്, അതിലൊക്കെ സുഗന്ധദ്രവ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ആ സുഗന്ധദ്രവ്യങ്ങളോടുകൂടിയ സ്വർണ കലശങ്ങൾ, രത്നങ്ങൾ അലങ്കരിച്ച കലശങ്ങൾ, അതിനെ നേരിയ വസ്ത്രം കൊണ്ട് ആവരണം ചെയ്തിട്ടുണ്ട്. അതാണ് രത്ന സ്വർണ വിനിർമ്മിതാഹ പരിലസത് സൂക്ഷ്മാംബര പ്രാവൃതാഹ. നല്ലതുപോലെ പരിലസിക്കുന്ന സൂക്ഷ്മമായ അംബരം കൊണ്ട് പ്രാവരണം ചെയ്യപ്പെട്ടതും ഹേമസ്നാനഗടീഹി, ഹേമനിർമ്മിതമായ സ്നാനഗടികൾ. ഗടി എന്നാൽ ഘടം തന്നെ, ഘടം ധരിച്ചിരിക്കുന്നവർ ഗടീഹി, ഘടത്തെ പിടിച്ചിരിക്കുന്നവർ. വനമാല ധരിച്ചവൻ വനമാലി, ഗദ ധരിച്ചവൻ ഗതി എന്ന് പറഞ്ഞതുപോലെ ഇവിടെ സ്ത്രീകളെ പറയാണ്. ആ ഹേമസ്നാനഗടീഹി, ഹേമസ്നാന ഗടികളോടുകൂടിയവർ, ഗടങ്ങളോടുകൂടിയവരായിട്ട്, കുടം പിടിച്ചിരിക്കുന്നവരായിട്ടും. അതുപോലെ തഥാ മൃദുപടീഹി, മൃദുപടീഹി എന്ന് പറഞ്ഞാൽ പടം കയ്യിൽ ധരിച്ചിരിക്കുന്നവർ. പടം എന്നാൽ എന്താ, വസ്ത്രം. അപ്പൊ ദേവിക്ക് കുളി കഴിഞ്ഞാൽ മാറാനുള്ളതായിട്ട് നല്ല പട്ടു വസ്ത്രങ്ങൾ കയ്യിൽ ധരിച്ചിരിക്കുന്നു. മൃദുപടീഹി, ഉടനെ മാറാനുള്ള വസ്ത്രം. വേറെ വിശാലമായിട്ട് മാറാനുള്ള വസ്ത്രമൊക്കെ വേറെ ഡ്രസ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തൽക്കാലം കുളി കഴിഞ്ഞ ഉടനെ ഈറൻ മാറാനുള്ള, ഇമ്മീഡിയറ്റ് മാറാനുള്ളതായിട്ടുള്ള മൃദുവായിട്ടുള്ള വസ്ത്രം, അതാണ് ഇവിടെ മൃദുപടീഹി. അതുപോലെ ഉദ്വർത്തനം, ഉദ്വർത്തനം എന്ന് പറഞ്ഞാലോ, കുളിക്കുന്നതിന് മുമ്പ് ദേഹത്ത് പുരട്ടാനുള്ളതായിട്ടുള്ള പല സുഗന്ധ ദ്രവ്യങ്ങൾ, വാഗച്ചാർത്ത് അല്ലെ. ഗുരുവായൂരപ്പന് തൈലം കൊണ്ട് അഭ്യംഗം കഴിഞ്ഞാൽ പിന്നെ ചാർത്തുന്നത് വാഗച്ചാർത്താണ്. അപ്പൊ അതുപോലെയുള്ളതായിട്ടുള്ള ദിവ്യങ്ങളായിട്ടുള്ള ചന്ദനം, അകരു മുതലായിട്ടുള്ള, പച്ചകർപ്പൂരം, മഞ്ഞള് മുതലായിട്ടുള്ള ദ്രവ്യങ്ങൾ ചേർത്ത് അരച്ചിട്ടുള്ള ആ പൊടിയോ ആ പേസ്റ്റോ, അതിനെയാണ് ഉദ്വർത്തനം എന്ന് പറയുന്നത്, ശരീരത്തിൽ പുരട്ടാനുള്ളത്. നമ്മൾ കഴിഞ്ഞ ത്രിപുരസുന്ദരി പൂജയിലും കണ്ടു, മറ്റേ എന്താണ് ദേവി മാനസ പൂജ,
ചതുഷ്ഷ്ടി ഉപചാര പൂജയിലും കണ്ടു ഉദ്വർത്തനം. ഉദ്വർത്തനം ഉദ്വർത്തനം എന്ന് പറഞ്ഞാല് മുകളിൽ പൂശാനുള്ളതായിട്ടുള്ള ദ്രവ്യങ്ങൾ, കുളിക്ക് മുമ്പ് പൂശാനുള്ളതാണവ, അത് കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് പൂശുന്നത് വേറെ, അത് അംഗരാഗങ്ങൾ. അപ്പൊ കുളിക്കുന്നതിന് മുമ്പ് പൂശുന്നത് ഉദ്വർത്തനം, വാഗച്ചാർത്ത പോലെ ദേഹത്തുള്ള മെഴുക്കൊക്കെ പോയി തൊലി നല്ലതുപോലെ മൃദുവാവാനും തിളങ്ങാനും സുഗന്ധമുള്ളതുമാവാനായി കൊണ്ട് തേക്കുന്നതായിട്ടുള്ള മരുന്നുകളൊക്കെയാണ്, ഔഷധങ്ങളൊക്കെയാണ് ഉദ്വർത്തനം. അപ്പൊ ഉദ്വർത്തനങ്ങൾ ധരിച്ചിട്ടുണ്ട്. കൗസുമം എന്ന് പറഞ്ഞാൽ കുസുമങ്ങളിൽ നിന്നുണ്ടായത്, കൗസുമം പൂക്കളുടെ എസൻസുകൾ. അപ്പൊ നല്ല പൂക്കളുടെ പനിനീര് പോലെയുള്ളതായിട്ടുള്ള ചാറുകൾ, അതൊക്കെ ദേവിക്ക് ദേഹത്ത് പുരട്ടാനായിക്കൊണ്ട് കൗസുമം, കുസുമത്തിൽ ഭവിച്ചത്, പൂക്കളിൽ നിന്നെടുത്തത്. അതുപോലെ തൈലം ദേഹത്ത് പുരട്ടാനുള്ളതായിട്ടുള്ള നല്ല ബ്രിങ്കി മുതലായുള്ളൊക്കെ, എന്താ ബ്രഹ്മി മുതലായുള്ളൊക്കെ തേച്ചിട്ടുള്ള തൈലങ്ങൾ, തലയിലും ദേഹത്തും പുരട്ടാനുള്ളതായിട്ടുള്ള തൈലം. കങ്കതികാംച, കങ്കതിക എന്ന് പറഞ്ഞാൽ ചീർപ്പ്, തല ചെയ്യുവാനുള്ളതായിട്ടുള്ള കോമ്പ്, അതിനാണ് കങ്കതിക എന്ന് പറയുന്നത്. കങ്കതം എന്നും പറയും, കങ്കതിക എന്നും പറയും. കങ്കതം നപുംസകലിംഗം, കങ്കതിക എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗം, അത്രേ ഉള്ളൂ. അപ്പൊ കങ്കതികയെയും എന്ന് പറഞ്ഞാൽ ചീർപ്പും കയ്യിൽ ധരിച്ചിരിക്കുന്ന, കരേഷു ദദദീഹി, കയ്യിൽ പിടിച്ച്, അപ്പൊ ദേവിയെ കുളിപ്പിക്കാനും കുളി കഴിഞ്ഞ് പെട്ടെന്ന് ഒരുക്കാനും വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആ ദാസിമാരെ ഞാനിതാ വണങ്ങുന്നു അമ്മേ എന്ന് പറയുന്നതിലൂടെ അമ്മയ്ക്കും കാണിച്ചു കൊടുക്കണമേ, ഇതാ അമ്മയെ സേവിക്കുവാനായി കൊണ്ട് ദാസിമാർ സ്നാനഗൃഹത്തിൽ തയ്യാറായി നിൽക്കുന്നു, കാണൂ എന്നർത്ഥം. അപ്പോ സ്വർണ കലശങ്ങളിൽ വിവിധ തീർത്ഥജലങ്ങൾ സുഗന്ധപൂരിതങ്ങളായി നല്ല നേർത്ത വസ്ത്രം കൊണ്ട് മൂടിക്കൊണ്ട് ധരിച്ചു നിൽക്കുന്ന സ്ത്രീകൾ ധാരാളം, അതുപോലെ നല്ല മൃദുവായ വസ്ത്രങ്ങൾ ധരിച്ച് പിടിച്ചു നിൽക്കുന്നു ദേവിക്ക് വേണ്ടി. അതുപോലെ ദേവിക്ക് ദേഹത്ത് പൂശാനുള്ളതായിട്ടുള്ള ഉദ്വർത്തനം, കൗസുമം, തൈലം മുതലായതും, ദേവിക്ക് തലചീവാനുള്ള തല വൃത്തിയാക്കാനുള്ള കങ്കതികയും കൈകളിൽ ധരിച്ചിരിക്കുന്നവരും പീണ ഉത്തുംഗ പയോധരാഹ, ആ സ്ത്രീകളോ നല്ല തടിച്ചതും ഉയർന്നു നിൽക്കുന്നതുമായ സ്ഥാനങ്ങളോടുകൂടിയ സുന്ദരികൾ, ലോകസുന്ദരികളാണ് ദേവിയെ സേവിക്കാൻ നിൽക്കുന്നത്. അല്ലാതെ വൃദ്ധകളോ ഉണങ്ങിയ ആൾക്കാരോ ഒന്നും അല്ല എന്നറിയാം. എല്ലാവരും നല്ല ആരോഗ്യവതികളായ സുന്ദരികൾ, പീണ ഉത്തുംഗ പയോധരാഹ, തടിച്ചതും നല്ല ഉയർന്നു നിൽക്കുന്നതുമായിട്ടുള്ള സ്ഥാനങ്ങളോടുകൂടിയ യുവതികൾ. പരിലസത് സമ്പൂർണ്ണ ചന്ദ്രാനനാഹ, നല്ലതുപോലെ ശോഭിക്കുന്ന പൂർണ്ണചന്ദ്രനെ പോലെയുള്ളതായിട്ടുള്ള മുഖങ്ങളോടുകൂടിയവർ, നല്ല സുന്ദരികൾ എന്നർത്ഥം. അങ്ങനെയുള്ള സുന്ദരികളായിട്ടുള്ള തേ ദാസികാഹ അഹം വന്ദേ, ഞാനിതാ വന്ദിക്കുന്നു എന്നാണ്. അപ്പൊ ദേവിയുടെ ദാസിമാരും സുന്ദരികൾ തന്നെയാണ്, ഉത്തമകളായിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ്. എല്ലാവരും തപസ് ചെയ്ത് ദേവിയെ സേവിക്കാൻ വേണ്ടി വന്നവരാണ്. പീണോത്തുംഗപയോധരാഹ പരിലസത് സമ്പൂർണ ചന്ദ്രാനനാഹ രത്നസ്വർണ വിനിർമ്മിത പരിലസത് സൂക്ഷ്മാംബര പ്രാവൃതാഹ ഹേമസ്നാനഗണീഹി തദാ മൃദുപടീഹി ഉദ്വർത്തനം കൗസുമം തൈലം കങ്കതികാം കരേഷു ദദദീഹി വന്ദേമ്പതേ ദാസികാഹ വന്ദേമ്പതേ ദാസികാഹ. ദേവി സ്നാനഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. ഇനി ഇതാ സ്നാനത്തിനുള്ള തയ്യാറെടുപ്പുകളാണ്. സ്നാനത്തിനാദ്യം എന്ത് ചെയ്യണം? എണ്ണ തേക്കൊക്കെ വേണം. അപ്പൊ അതിനു മുമ്പ് ഉടുത്തിട്ട് വന്നതായിട്ടുള്ള വസ്ത്രം മാറി വേറൊരു ചെറിയ വസ്ത്രം മാത്രം ധരിക്കണം, എണ്ണ തേക്കാൻ തടസ്സമില്ലാത്ത രീതിയിൽ. അപ്പൊ അതൊക്കെയാണ് ഇനി അടുത്തത് ചെയ്യുന്നത്. തത്ര സ്പാടിക പീഠമേത്യ ശനകൈർ ഉത്താരിതാലങ്കൃതിഹി നീചൈരുജ്ജിത കഞ്ചുഗോപരി ഹിതാരക്തോത്തരിയാംബര വേണീബന്ധമപാസ്യ കങ്കതികയാ കേശപ്രസാദം മനാഗ കുറുവാണ പരദേവതാ ഭഗവതി ചിത്തേ മമദ്യോദദാ.
തത്ര സ്ഫാടിക പീഠമേത്യ ശനകൈരുത്താരിദാലംകൃതി നീചൈരുജ്ജിത കഞ്ചുകോപരി ഹിതാരക്തോത്തരീയാംബര വേണീബന്ധമപാസ്യ കങ്കതികയാ കേശപ്രസാദം മനാഗ് കുർവാണ പരദേവതാ ഭഗവതി ചിത്തേ മമദ്യോദദാം പരദേവതാ ഭഗവതി ചിത്തേ മമദ്യോദദാം ചിത്തേ മമദ്യോദദാം ആ പരദേവതയായ ഭഗവതി മമ ചിത്തേ ദ്യോദദാം എന്റെ ഉള്ളിൽ എപ്പോഴും പ്രകാശിക്കട്ടെ എന്നാണ്. അപ്പൊ എന്ത് ചെയ്യുന്ന ദേവി? കുർവാണ എന്ന് പറയുന്നുണ്ട്. കുർവാണ എന്ന് പറഞ്ഞാല് ചെയ്യുന്നവൾ എന്നാണ്. അപ്പൊ എന്തൊക്കെ ചെയ്യുന്നവൾ? തത്ര ആ സ്നാനഗൃഹത്തിൽ സ്ഫാടിക പീഠമേത്യ ആ സ്ഫടിക നിർമ്മിതമായിട്ടുള്ള പീഠത്തെ പ്രാപിച്ച് അതിലിരുന്നു കൊണ്ട് ദേവിക്ക് ഇരിക്കുവാനുള്ളതായിട്ടുള്ള സ്ഫടിക നിർമ്മിത പീഠത്തിൽ ഇരുന്നു കൊണ്ട് സ്ഫാടിക പീഠമേത്യ ഏത്യ എന്നാൽ പ്രാപിച്ചിട്ട് ശനകൈരുത്താരിതാലംകൃതി ശനകൈ പതുക്കെ പതുക്കെ ഉത്താരിത അലങ്കൃതി ദേവി ധരിച്ചിരുന്നതായിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ ഉത്താരണം ചെയ്തു, ഊരി വെച്ചു, അഴിച്ചു വെച്ചു. ആഭരണങ്ങള് അതുപോലെയുള്ളതായിട്ടുള്ള വസ്ത്രങ്ങളോ എന്തൊക്കെയാണോ അലങ്കാരങ്ങൾ ഉണ്ടായിരുന്നത് അതിനെയൊക്കെ പതുക്കെ അഴിച്ചു വെച്ചു. ഉത്താരിതാലങ്കൃതി അലങ്കൃതികളെല്ലാം ഉത്താരണം ചെയ്തു. നീചൈരുജ്ജിത കഞ്ചുകോപരി ഹിതാരക്തോത്തരി അംബര ദേവി ധരിച്ചിരുന്ന കഞ്ചുകം, കഞ്ചുകം എന്നാൽ മുലക്കച്ച, അത് പതുക്കെ നീചൈരുജ്ജിതം താഴേക്ക് ഊർത്തിയിട്ടു അഴിച്ചിട്ടു. നീചൈരുജ്ജിത കഞ്ചുക അതിന്റെ ഉപരി അതിന്റെ മുകളില് ഹിതാരക്തോത്തരീയംബര അതിന്റെ മുകളിൽ പക്ഷെ ഒരു രക്തോത്തരീയം അല്ലെങ്കിൽ ആരക്തോത്തരീയം പാടലവർണ്ണമുള്ള ചെറിയൊരു ചുവന്ന വസ്ത്രം, ചുവന്ന നിറമുള്ളതായിട്ടുള്ള ഒരു ഉത്തരീയം മാത്രം മുകളിൽ ധരിച്ചുകൊണ്ട്. അപ്പൊ മുലക്കച്ചയെ അഴിച്ചു കളഞ്ഞിട്ട് പകരം ഒരു ചെറിയ നനുത്ത വസ്ത്രം കൊണ്ട് ദേവി ശരീരം മറച്ചു. സ്തനങ്ങളെയും മറ്റു ദേഹത്തെയും ചെറിയൊരു ഉത്തരീയം കൊണ്ട് മാത്രം മറച്ചു. അല്ലെ, നമ്മളൊക്കെ ബാത്റൂം പോയ ടവലെടുത്ത് നിൽക്കില്ലേ, അതുപോലെ നിന്നു എന്നർത്ഥം. ദേവി ഉത്തരീയം കൊണ്ട്, നനുത്തതായിട്ടുള്ള ഉത്തരീയം കൊണ്ട് ദേഹം മറച്ചു. അപ്പൊ നീചൈർ ഉജ്ജിത കഞ്ചുകോപരി ഹിതാരക്തോത്തരീ അംബര ഹിതം എന്നാൽ നിഹിതമായിട്ടുള്ള രക്തോത്തരി ആരക്തോത്തരീയം അല്പം ചുവന്ന ഉത്തരീയം കൊണ്ട് അംബരം ധരിച്ചവളായി, വസ്ത്രം ധരിച്ചവളായി. വേണീബന്ധം അപാസ്യ വേണീബന്ധം തലമുടിക്കെട്ട് അപാസ്യ കെട്ടൊക്കെ അഴിച്ചിട്ടു, വലിയ കാർക്കൂന്തല് ആ കെട്ടുകള് ജടയെല്ലാം അഴിച്ചിട്ടു. അപാസ്യ കങ്കതികയാ കേശപ്രസാദം മനാക കുർവാണ കങ്കതികയാ കങ്കതിക എന്താണ് ചെറുപ്പ് തല ചെയ്യുവാനുള്ള കോമ്പ്. ആ ചെറുപ്പ് കൊണ്ട് മനാക പതുക്കെ കേശപ്രസാദം കുർവാണ തലമുടി നേരാക്കുന്നവളായിട്ടുള്ള രാത്രി കിടക്കുമ്പോ അല്പം ജടയൊക്കെ പിടിച്ചിട്ടുണ്ടാവും, തലമുടികൾ തമ്മിൽ കൂട്ടി കലർന്നിട്ടുണ്ടാവും. അപ്പൊ അതിനെയൊക്കെ ഒന്ന് വേർപെടുത്തുകയാണ് എണ്ണ തേക്കാൻ വേണ്ടിയിട്ട്. ചെറുപ്പ് കൊണ്ട് തലമുടിയെ വേർപെടുത്തുന്നതായിട്ടുള്ള കേശപ്രസാദം കുർവാണ പരദേവതാ ഭഗവതി ആ ലോകത്തിന്റെ മുഴുവൻ ഈശ്വരിയായ ദേവി, എല്ലാ ഐശ്വര്യങ്ങളും തികഞ്ഞതായിട്ടുള്ള ദേവി എന്റെ ചിത്തത്തിൽ പ്രകാശിക്കട്ടെ. മമ ചിത്തേ ദ്യോതതാം. അപ്പൊ സ്നാനത്തിന് തയ്യാറെടുക്കുന്നതായിട്ടുള്ള ദേവിയെയാണ് ഇവിടെ മനസ്സിൽ പ്രകാശിക്കുന്നത്. ആ പീഠത്തിൽ ചെന്നിരുന്നു, ആഭരണങ്ങളൊക്കെ അഴിച്ചു വെച്ചു, കഞ്ചുകം മുതലായിട്ടുള്ള വസ്ത്രങ്ങൾ അഴിച്ച് അതിന് മുകളില് ഒരു ചെറിയ നനുത്ത ഉത്തരീയം കൊണ്ട് വസ്ത്രം ധരിച്ചു. എന്നിട്ട് തലമുടി അഴിച്ചിട്ടു, ആ തലമുടിയെ ചെറുപ്പ് കൊണ്ട് പതുക്കെ
ജട വേർപെടുത്തുകയാണ്. ഇനി എണ്ണ തേക്കണം, അതാണ് അടുത്ത ശ്ലോകത്തില് എണ്ണ തേപ്പാണ്. എണ്ണ തേപ്പും വാഗച്ഛാർത്ഥം അഥവാ എന്താണ് ഉദ്വർത്തനവുമാണ് മുഖ്യം അടുത്ത ശ്ലോകത്തില്. അപ്പൊ ഈ ശ്ലോകം സ്നാനത്തിനുള്ള തയ്യാറെടുപ്പായിരുന്നു. തത്ര സ്പാടിക പീഠമേത്യ ശനകൈഹി ഉത്താരിതാലങ്കൃതിഹി നീചൈർ ഉജ്ജിത കഞ്ചുകോപരി ഹിതാരക്തോത്തരീയാംബരാം വേണീബന്ധമപാസ്യ കങ്കതികയാ കേശപ്രസാദം മനാഗ കുർവാണ പരദേവതാ ഭഗവതി ചിത്തേ മമ ദ്യോതതാം. നീ എണ്ണ തേക്കുന്നു, ശരീരത്തില് ഉദ്വർത്തനം ചെയ്യുന്നു, സുഗന്ധദ്രവ്യങ്ങൾ തേച്ചു പിടിപ്പിക്കുന്നു. അഭ്യംഗം ഗിരിജേ ഗൃഹാണ മൃദുന തൈലേന സമ്പാദിതം കാശ്മീരൈർ അഗരുദ്രവൈർ മലജയൈർ മലയജൈർ ഉദ്വർത്തനം കരയ ഗീതേ കിന്നരകാമിനീമിരഭിതോ വാദ്യേ മുദാ വാദിതേ നൃത്യന്തീം ഇഹ പശ്യ ദേവി പുറത്തോ ദിവ്യാംഗനാമണ്ഡലീ. അഭ്യംഗം ഗിരിജേ ഗൃഹാണ മൃദുനാ തൈലേന സമ്പാദിതഃ കാശ്മീരൈർ അഗരുദ്രവൈർ മലയജൈർ ഉദ്വർത്തനം കരയ ഗീതേ കിന്നരകാമിനീഭിരഭിതോ വാദ്യേ മുദാ വാദിതേ നൃത്യന്തീം ഇഹ പശ്യ ദേവി പുറതോ ദിവ്യാംഗനാമണ്ഡലീം നൃത്യന്തീം ഇഹ പശ്യ ദേവി പുറതോ ദിവ്യാംഗനാമണ്ഡലീം. നമ്മള് കൊച്ചുകുട്ടികളെയൊക്കെ കുളിപ്പിക്കുമ്പോൾ എന്തൊക്കെ അവരെ രസിപ്പിക്കണം അല്ലേ? കൊട്ടും പാട്ടും നേരം പോക്കുമായിട്ട് ചുറ്റും ആൾക്കാർ നിന്ന് കളിപ്പിക്കും കുട്ടികളെ കുളിപ്പിക്കാനായിക്കൊണ്ട്. അപ്പം അതുപോലെയാണ് ദേവിയുടെ സ്നാനത്തിനും. ദേവിക്ക് ഇരുന്നു കൊടുത്താൽ മാത്രം മതി. അപ്പം നേരം പോക്കായിട്ട് വാദ്യം, ഗീതം, നൃത്തം ഒക്കെ ഈ സ്നാനഗൃഹത്തിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗന്ധർവ സ്ത്രീകൾ നൃത്തം ചെയ്യുന്നു മുമ്പിൽ വന്ന്. അതൊക്കെ കണ്ടുകൊണ്ടാണ് കുളി എന്ന് പറയുക. ഇതുപോലെ സൗകര്യം ആർക്കുണ്ടാവും നോക്കൂ. അപ്പൊ ആദ്യം തൈലം അഭ്യംഗം ചെയ്യുന്നു. അതാണ് അഭ്യംഗം ഗിരിജേ ഗൃഹാണ. ഹേ ഗിരിജേ, അല്ലയോ പാർവതി ദേവി, അഭ്യംഗം ഗൃഹാണ. അഭ്യംഗം എന്ന് പറഞ്ഞാല് തൈല അഭ്യംഗം, ശരീരം മുഴുവൻ തേക്കാനുള്ളതായിട്ടുള്ള മസാജ് എണ്ണ തേപ്പ്, അതിനാണ് അഭ്യംഗം ചെയ്യുക എന്ന് പറയാം. എങ്ങനെ? മൃദുനാ തൈലേന സമ്പാദിതം, നല്ല മൃദുവായ തൈലം കൊണ്ട് നിർമ്മിച്ചത്, വളരെ ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള തൈലം കൊണ്ട്, എണ്ണ കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള ആ മസാജ് ചെയ്യാം അമ്മയ്ക്ക്. അഭ്യംഗം ഗൃഹാണ, അഭ്യംഗത്തെ സ്വീകരിച്ചോളൂ. അപ്പൊ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണ തേക്കുകയാണ്. അഭ്യംഗം ഗൃഹാണ മൃദുനാ തൈലേന സമ്പാദിതം, തലയിലും തേക്കുണ്ടാവും. ഉടനെ കാശ്മീരൈർ അഗരുദ്രവൈർ മലയജൈർ ഉദ്വർത്തനം കാരയ. ഉദ്വർത്തനം, ഉദ്വർത്തനം വാഗച്ചാർത്ത് പോലെ ഈ മെഴുക്കൊക്കെ കഴുകിക്കളയാനും സുഗന്ധം ഉണ്ടാക്കാനും ശരീരത്തെ മൃദുവാക്കാനുമുള്ള ആ വാഗച്ചാർത്ത് പോലെയുള്ളതായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങൾ, അതാണ് കാശ്മീരൈ അഗരുദ്രവൈർ മലയജൈർ. കാശ്മീരം എന്നാൽ കുങ്കുമമാണ്. അഗരുദ്രവം എന്ന് പറഞ്ഞാല് അഖിലിന്റെ ചാറ് വെള്ളം. മലയജം എന്നാൽ ചന്ദനം. അപ്പൊ ചന്ദനം, അഖില്, കുങ്കുമം ഇത്യാദി സുഗന്ധദ്രവ്യങ്ങൾ, മഞ്ഞള് മുതലായതൊക്കെ തേച്ചിട്ടുള്ള, എല്ലാം കൂടി കലർത്തിയിട്ടുള്ള പേസ്റ്റ് ആയിരിക്കുന്ന ഉദ്വർത്തനം കാരയ. കാരയ എന്ന് പറഞ്ഞാൽ ചെയ്താലും. ശരീരത്തില് ഇതൊക്കെ തേച്ചു പിടിപ്പിക്കട്ടെ കുളിക്കുന്നതിന് മുമ്പായിട്ട്. കാശ്മീരൈർ അഗരുദ്രവൈർ മലയജൈർ ഉദ്വർത്തനം കാരയ ഗീതേ കിന്നര കാമിനീഭിർ അഭിതോ വാദ്യേ മുദാ വാദിതേ
നൃത്യന്തീം ഇഹ പശ്യ ദേവി പുറതോ ദിവ്യാംഗനാ മണ്ഡലീം. അപ്പൊ അഭിതഹ ചുറ്റുപാടും നിന്നുകൊണ്ട് കിന്നരകാമിനി ബിഹി ഗീതേ, കിന്നരകാമിനികൾ കിന്നര സ്ത്രീകൾ ഗീതം ചെയ്യുമ്പോൾ, ഗീതേ സതീ എന്നർത്ഥം ഗാനം ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ വാദ്യേ വാദിതേ മുദാ സന്തോഷമായിട്ട് കിന്നരികൾ വാദ്യം വായിക്കുകയും ചെയ്യുമ്പോൾ, ഇഹ പുറതഹ നൃത്യന്തീം ദിവ്യാംഗന മണ്ഡലീം പശ്യ, ദാ ദേവിയുടെ മുമ്പിൽ വന്ന് നൃത്തം വെക്കുന്നതായിട്ടുള്ള ദിവ്യാംഗന മണ്ഡലീം, ദിവ്യാംഗനകളുടെ കൂട്ടത്തെ, ദേവസ്ത്രീകളുടെ സമൂഹത്തെ ദേവി കണ്ടാലും അമ്മയെ സന്തോഷിപ്പിക്കാനായിക്കൊണ്ട് അവരിതാ നൃത്തം വെക്കുന്നു, ഗാനം ചെയ്യുന്നു, വാദ്യങ്ങൾ ഘോഷിക്കുന്നു, അമ്മ സന്തോഷിച്ചോളൂ എന്നർത്ഥം. അപ്പോ ദേവി കുളിക്കുമ്പോ ഇങ്ങനെയുള്ള പാട്ടും വാദ്യങ്ങളും എന്താ പറയുക നൃത്തവും എല്ലാം ആവാം എന്നർത്ഥം. അത് തന്നെയാണ് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ അഭിഷേകം ചെയ്യുമ്പോഴും വാദ്യഘോഷങ്ങളോടെ, മണിയടിയോടെ, മന്ത്രഘോഷങ്ങളോടെ, കീർത്തനങ്ങളോടെയൊക്കെ ക്ഷേത്രങ്ങളിൽ അഭിഷേകം ചെയ്യുമ്പോൾ ചെയ്യാം എന്നർത്ഥം. ദേവിയുടെ സ്നാനമാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ദേവിയെ ക്ഷേത്രങ്ങളിലും കുളിപ്പിക്കേണ്ടത്, അഭിഷേകം ചെയ്യേണ്ടത് എന്നർത്ഥം. അഭ്യംഗം ഗിരിജേ ഗൃഹാണ മൃദുനാ തൈലേന സമ്പാദിതം കാശ്മീരൈർ അഗരുദ്രവൈർ മലയജൈർ ഉദ്വർത്തനം കാരയ ഗീതേ കിന്നര കാമിനീവിർ അഭിതോ വാദ്യേ മുദാവാദിതേ നൃത്യന്തീം ഇഹ പശ്യ ദേവി പുറതോ ദിവ്യാംഗന മണ്ഡലീം. ഇനി ഇതാ സ്നാനത്തിന് ഉള്ള ദാസിമാര് ഓരോരുത്തരും കലശങ്ങളിൽ വെള്ളം കൊണ്ടുവന്ന് ദേവിയെ സേവിക്കുന്നതായിട്ടുള്ള രംഗമാണ്. ദാസിമാരെ തന്നെ വർണ്ണിക്കുകയാണ് അടുത്ത ശ്ലോകം, 34-ാം ശ്ലോകം. കൃതപരികരബന്ധാ തുംഗപീനസ്തനാഡ്യാ മണിനിവഹനിബദ്ധാ ഹേമകുംഭീർദദാന സുരഭിസലില നിര്യത് ഗന്ധലുബ്ധാളിമാല സവിനയമുപതസ്തു സർവദ സ്നാനദാസ്യ കൃതപരികരബന്ധാ തുംഗപീനസ്തനാഡ്യാ മണിനിവഹനിബദ്ധാ ഹേമകുംഭീർദദാന സുരഭിസലില നിര്യത് ഗന്ധലുബ്ധാളിമാല സവിനയമുപതസ്തു സർവദ സ്നാനദാസ്യ സവിനയമുപദസ്തു സർവദ സ്നാനദാസ്യ. സ്നാനദാസ്യ സ്നാനം ചെയ്യാനുള്ള, ചെയ്യിക്കാനുള്ള ദാസിമാർ, കുളിപ്പിക്കുവാനുള്ള ദാസിമാർ സർവത എല്ലാ ഭാഗത്തു നിന്നും സവിനയം ഉപദസ്തു വിനയത്തോടുകൂടി സമീപിച്ചിട്ടുണ്ട്, അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഉപദസ്തുഹു എന്ന് പറഞ്ഞാൽ ഉപസമീപേ തസ്തുഹു സ്ഥിതി ചെയ്തു, എല്ലാവരും തയ്യാറായി എന്നർത്ഥം. എല്ലാവരും അവരവരുടേതായിട്ടുള്ള കലശങ്ങളുമായിട്ട് വന്നു എന്നാണ് സ്നാനദാസികൾ. അപ്പോ എങ്ങനെയായിട്ടാണ് അവരെ വർണ്ണിച്ചിരിക്കുന്നത്? അവരെ ഒന്ന് കാണേണ്ടതാണ്. കൃത പരികരബന്ധ, പരികരം എന്ന് പറഞ്ഞാല് അരക്കച്ച, അത് ബന്ധ ബന്ധാഹ നല്ലപോലെ കെട്ടിയിട്ട്. അപ്പം എന്താ പറയുക, അവൾ ഉടുത്ത വസ്ത്രമൊക്കെ മേലെ വെള്ളമാവാൻ പാടില്ലല്ലോ, അപ്പൊ നല്ലോണം അങ്ങോട്ട് വലിച്ചു കയറ്റി നല്ലോണം അങ്ങോട്ട് ബന്ധിച്ചിട്ടുണ്ട് എന്നർത്ഥം. അവർ ഉടുത്ത വസ്ത്രത്തെ നല്ലപോലെ ബന്ധിച്ചിട്ട്, അതാണ് കൃത പരികര ബന്ധാഹ, അരയിൽ മടക്കി കുത്തിയ കെട്ടോടുകൂടി അവർ വസ്ത്രങ്ങളൊക്കെ മടക്കി കുത്തിയിട്ട്. പിന്നെയോ തുങ്ക പീനസ്തനാഡ്യാഹ, നല്ല ഉയർന്നു നിൽക്കുന്ന തടിച്ച, പീണമെന്നാൽ തടിച്ചത്, തുങ്കമെന്നാൽ ഉയർന്നത്, അങ്ങനെയുള്ള സ്ഥലങ്ങളെ കൊണ്ട് മനോഹരികളായിരിക്കുന്നവരും സുന്ദരികളായിരിക്കുന്നവരും. തുങ്ക പീനസ്തനാഡ്യാഹ മണിനിവഹ നിബദ്ധാഹ, അവര് രത്നാഭരണങ്ങൾ ധരിച്ചിട്ടുണ്ട്. മണിനിവഹ രത്നസമൂഹങ്ങളെ ശരീരത്തിൽ ധരിച്ചവരാണ്, അവരാരും മോശക്കാരല്ല.
രത്നാഭരണങ്ങൾ ധരിച്ചവരും ഹേമകുംഭീഹി ദദാനാഹ ഹേമകുംഭങ്ങളെ ധരിച്ചിരിക്കുന്നവരും ഹേമകലശങ്ങൾ സ്വർണ കലശങ്ങൾ ധരിച്ചിരിക്കുന്നവരും ദേവിക്ക് കുളിക്കാനുള്ള വിവിധ ജലങ്ങളുമായി ധരിച്ചു നിൽക്കുന്നവരും സുരഭി സലില നിര്യ ഗന്ധലുബ്ധാണിമാലാഹ ആ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സുരഭി സുഗന്ധം കാരണമായിട്ട് വരുന്നതായിട്ടുള്ള ആ അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഗന്ധം കാരണമായിട്ട് ലുബ്ധരായിട്ട് വന്നിരിക്കുന്ന അളിമാലകൾ ലോഭത്തോടെ കൊതിയോടുകൂടി വന്നിരിക്കുന്ന വണ്ടിൻ നിരകൾ അപ്പൊ ദേവിക്ക് കുളിക്കാനുള്ളതായിട്ടുള്ള ആ ജലത്തിന്റെ സുഗന്ധം വണ്ടുകളെ ആകർഷിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ഈ ദാസിമാരുടെ ചുറ്റും വണ്ടുകൾ പറക്കുകയാണ് മൂളി പറക്കുകയാണ്. അങ്ങനെയുള്ള സുന്ദരികളായിട്ടുള്ള ആ ദാസിമാർ സ്നാനദാസ്യ സർവതഃ സവിനയം ഉപതസ്തുഹു എല്ലാ ഭാഗത്തും ദാ ചുറ്റുഭാഗത്തും ദേവിയെ കുളിപ്പിക്കുവാനായിക്കൊണ്ട് തയ്യാറായി വന്ന് നിൽപ്പുണ്ട് ദേവി എന്ന് പറയണം. അപ്പോ വസ്ത്രങ്ങളൊക്കെ മടക്കിക്കുത്തി അവർ തയ്യാറായിരിക്കണം. വലിയ സ്ഥലങ്ങളോടുകൂടിയവരും രത്നാഭരണങ്ങൾ ധരിച്ചവരും സ്വർണ കലശങ്ങൾ ചുമന്ന് നിൽക്കുന്നവരും വണ്ടുകളാൽ ചുറ്റപ്പെട്ടവരുമായിരിക്കുന്ന ആ സുന്ദരികളായ ദാസിമാർ ദേവിയെ സ്നാനത്തിനായി കൊണ്ട് തയ്യാറായി നിൽക്കുന്നു. കൃത പരികര ഇനിയാണ് ശരിക്കുള്ള സ്നാനം. ദേവിയുടെ മേലെ ഇവരോരോരുത്തരും കൊണ്ടുവന്ന കലശങ്ങളിലെ തീർത്ത ജലങ്ങൾ സുഗന്ധ ജലങ്ങൾ മാറി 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 കലശങ്ങളിൽ നിന്ന് ദേവിയുടെ മേലെ അഭിഷേകം ചെയ്യുന്നു ഒഴിക്കുന്നു. ഉദ്ഗന്ധൈർ അഖരുദ്രവൈഹി സുരഭിനാ കസ്തൂരികാവരിണാ സ്ഫൂർജത് സൗരഭ യക്ഷ കർദമജലൈഹി കാശ്മീര നീരൈരമി പുഷ്പാംബോഭിർ അനേക തീർത്ഥസലിലൈഹി കർപ്പൂര പാദോപരൈഹി സ്നാനം തേ പരികൽപ്പയാമി ഗിരിജി ഭക്ത്യാ തദംഗീ ഗുരു ഉദ്ഗന്ധൈർ അഖരുദ്രവൈ സുരഭിണാ കസ്തൂരികാ വാരിണാ സ്ഫൂർജത് സൗരഭ യക്ഷ കർദമജലൈഹി കാശ്മീര നീരൈരഭി പുഷ്പാംബോഭിർ അനേക തീർത്ഥസലിലൈഹി കർപ്പൂരപാദോപരൈ സ്നാനം തേ പരികൽപ്പയാമി ഗിരിജേ ഭക്ത്യാ തദംഗീകുരു സ്നാനം തേ പരികൽപ്പയാമി ഗിരിജേ ഭക്ത്യാ തദംഗീകുരു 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 എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചാലും ദേവി സ്വീകരിച്ചാലും ഭക്തിയാ തേ സ്നാനം പരികൽപ്പയാമി ഗിരിജേ ഹേ ഗിരിജേ ഭക്തിയോടുകൂടെ ഭക്തിപൂർവമായിട്ട് ഞാൻ ദേവിക്ക് സ്നാനത്തെ സമർപ്പിക്കുകയാണ്. ദേവി ദയവ് ചെയ്ത് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്നാനം തേ പരികൽപ്പയാമി ഗിരിജേ ഭക്ത്യാ തദംഗീകുരു ഞാനാണ് ഭക്തിപൂർവം സമർപ്പിക്കുന്നത്. അത് ദേവി പ്രേമപൂർവം വാത്സല്യപൂർവം സ്വീകരിച്ചാലും. അപ്പൊ ഏതൊക്കെ തരത്തിലുള്ളതായിട്ടുള്ള ജലം കൊണ്ടാണ് സ്നാനം എന്ന് പറയണം. ഉദ്ഗന്ധൈഹി അഖരുദ്രവൈഹി ദേവിയുടെ നേരേക്ക് ആ കലശങ്ങളിലുള്ളതായിട്ടുള്ള വെള്ളം ഒഴിക്കുമ്പോ ഉദ്ഗന്ധൈഹി നല്ലതുപോലെ ഗന്ധം പുറത്തേക്ക് വമിക്കാൻ തുടങ്ങി. അടച്ചു വെച്ചിരുന്ന പാത്രങ്ങളായിരുന്നു ഇപ്പൊ ദേവിയുടെ നേരെ ഒഴിക്കാൻ തുടങ്ങിയതോടുകൂടിയിട്ട് ഗന്ധം ഉത്ഗമിക്കാൻ തുടങ്ങി. അങ്ങനെ സുഗന്ധം പുറത്തേക്ക് പരക്കുന്നതായിട്ടുള്ള അഖരുദ്രവം അഖിൽ കൊണ്ടുള്ളതായിട്ടുള്ള ദ്രവം നല്ല സുഗന്ധ ദ്രവ്യങ്ങൾ ഇട്ടതായിട്ടുള്ള അഖരു മുതലായിട്ടുള്ള ദ്രവ്യങ്ങൾ ഇട്ടതായിട്ടുള്ള രസം അഖരുദ്രവൈഹി അതിന് പകരം തന്നെയാണ് വാഗച്ചാർത്ത്. അപ്പൊ അഖരുദ്രവങ്ങൾ ഉത്ഗന്ധൈഹി സുരഭിണാ കസ്തൂരിക വാരിണാ
നല്ല സുരഭിയുള്ളതായിട്ടുള്ള കസ്തൂരികാവാരി, കുങ്കുമപ്പൂ ചേർത്തിരിക്കുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ കസ്തൂരി ചേർത്തിരിക്കുന്നതായിട്ടുള്ള ജലം, കസ്തൂരി ജലം, മാനിന്റെ മൃഗമതം എന്നറിയപ്പെടുന്ന കസ്തൂരി ചേർത്തിരിക്കുന്നതായിട്ടുള്ള ജലം. സ്ഫൂർജത് സൗരഭ യക്ഷകർദമജലൈഹി, നല്ലതുപോലെ സ്ഫൂർജിക്കുന്ന സൗരഭത്തോടുകൂടിയ, വർദ്ധിച്ച സുഗന്ധത്തോടുകൂടിയതായിട്ടുള്ള യക്ഷകർദമജലം. യക്ഷകർദമജലം കഴിഞ്ഞ സ്തുതിയിലും കണ്ടു നമ്മൾ, കുങ്കുമം, അഖില്, കസ്തൂരി, ചന്ദനം, കർപ്പൂരം ഇവ സമം ചേർത്ത് അരച്ചുണ്ടാക്കുന്ന സുഗന്ധദ്രവ്യമാണ് യക്ഷകർദമം. യക്ഷന്മാർക്ക് പ്രിയപ്പെട്ടത് യക്ഷകർദമം. കുങ്കുമം, അഖില്, കസ്തൂരി, ചന്ദനം, പച്ചക്കർപ്പൂരം ഈ അഞ്ചെണ്ണം ചേർത്തതിനെ യക്ഷകർദമം എന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ ചേർത്തിട്ടുള്ള ജലവും യക്ഷകർദമജലൈഹി സ്ഫൂർജത് സൗരഭ യക്ഷകർദമജലൈഹി കാശ്മീര നീരൈരഭി, കാശ്മീരനീരം, കാശ്മീരം കുങ്കുമപ്പൂ. അപ്പൊ കുങ്കുമം കലർന്ന, കുങ്കുമപ്പൂ കലർന്നതായിട്ടുള്ള ജലം കൊണ്ടും പുഷ്പാംബോഭിഹി, പുഷ്പാംബോഭിഹി സുഗന്ധ പുഷ്പങ്ങൾ കൊണ്ട് വാസനിക്കപ്പെട്ടതായിട്ടുള്ള ചമ്പകം, പനിനീര് മുതലായിട്ടുള്ള അതൊക്കെ കലർന്നതായിട്ടുള്ള ജലവും അനേക തീർത്ഥസലിലൈഹി, അനേക തീർത്ഥങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന, ഗംഗാദി തീർത്ഥങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതായിട്ടുള്ള ജലങ്ങള്, അത് കർപ്പൂരപാദോപരൈഹി, കർപ്പൂര ജലം ചേർത്തത്, പച്ചക്കർപ്പൂരം എന്ന മരുന്ന് സുഗന്ധപൂരിതമാക്കിയിട്ടുള്ള തീർത്ഥജലം കൊണ്ടും കർപ്പൂരപാദോപരൈഹി സ്നാനം തേ പരികൽപ്പയാമി ഗിരിജേ ഭക്ത്യാ, ഹേ ഗിരിജേ അഹം ഭക്ത്യാ തേ സ്നാനം പരികൽപ്പയാമി തദംഗീ ഗുരു, പ്ലീസ് അക്സെപ്റ്റ് ഇറ്റ്, സ്വീകരിച്ചാലും സന്തോഷിച്ചാലും അമ്മയ്ക്ക് ഞാനിതാ സ്നാനം ചെയ്യുകയാണ് ഈ കലശങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട്, വിവിധങ്ങളായ ജലങ്ങളെ കൊണ്ട്. ഉദ്ഗന്ധൈരകരുദ്രവൈഹി സുരഭിണാ കസ്തൂരികാവാരിണ സ്ഫൂർജത് സൗരഭയക്ഷകർദമജലൈഹി കാശ്മീര നീരൈരഭി പുഷ്പാംബോമിൻ അനേക തീർത്ഥസലിലൈഹി കർപ്പൂരപാദോപരൈഹി സ്നാനം തേ പരികൽപ്പയാമി ഗിരിജേ ഭക്ത്യാ തദംഗീകുരു, സ്നാനം തേ പരികൽപ്പയാമി ഗിരിജേ ഭക്ത്യാ തദംഗീകുരു. അപ്പൊ വിശദീകരിച്ച് കുളി കഴിഞ്ഞു, വിവിധങ്ങളായ പാത്രങ്ങളിലുള്ള ജലം കൊണ്ട്. ഇനി ദേവിയുടെ തല തുടയ്ക്കുക, ശരീരം തുടയ്ക്കുക, തോർത്തുക. 36-ാമത്തെ ശ്ലോകം അതാണ്, പരിമാർജനം സംപ്രോഞ്ചനം എന്നൊക്കെ പറയുന്നുണ്ട്, തുടയ്ക്കലാണ്. നോക്കാം. പ്രത്യംഗം പരിമാർജയാമി ശുചിനാവസ്ത്രേണ സംപ്രോഞ്ചനം കുർവേ കേശകലാപമായ തരം ധൂപോത്തമൈർദൂപിതം ആളീവൃന്ദവിനിർമ്മിതാം യവനികാം ആസ്ഥാപ്യരത്നപ്രഭം ഭക്തത്രാണപരേ മഹേശ ഗൃഹിണീ സ്നാനാംബരം ഉച്യതാം. പ്രത്യംഗം പരിമാർജയാമി ശുചിനാവസ്ത്രേണ സംപ്രോഞ്ചനം കുറുവേ കേശകലാപമായ തതരം ധൂപോത്തമൈർദൂപിതം ആളീവൃന്ദവിനിർമ്മിതാം യവനികാമാസ്താപ്യരത്നപ്രഭം ഭക്തത്രാണപരേ മഹേശ ഗൃഹിണീ സ്നാനാംബരം ഉച്യതാം. ഭക്തത്രാണപരേ മഹേശ ഗൃഹിണി സ്നാനാംബരം ഉച്യതാം, സ്നാനാംബരം ഉച്യതാം. എന്തൊക്കെയാ നോക്കുക. പ്രത്യംഗം പരിമാർജയാമി ശുചിനാവസ്ത്രേണ, ഇവിടെ അവസാനം സംബോധനയുണ്ട്, ഭക്തത്രാണപരേ
ഭക്തന്മാരെ രക്ഷിക്കുന്നതിൽ തൽപരയായിരിക്കുന്നവളെ, ശ്രദ്ധയോടുകൂടിയവളെ ദേവി, മഹേശ ഗൃഹിണി, മഹേശന്റെ പത്നിയായിരിക്കുന്ന ഹേ പാർവതീദേവി, ത്രിപുരസുന്ദരി, ഭക്തത്രാണപരേ മഹേശ ഗൃഹിണി, ശുചിനാവസ്ത്രേണ പ്രത്യംഗം പരിമാർജയാമി. ശുചിനാവസ്ത്രേണ, നല്ല ശുചിയുള്ള വസ്ത്രം കൊണ്ട്, വൃത്തിയായ വസ്ത്രം കൊണ്ട്, മൃദുവായ വസ്ത്രം കൊണ്ട്, പ്രത്യംഗം അംഗപ്രത്യംഗം ശരീരം ഓരോ അവയവങ്ങളും പരിമാർജയാമി, തുടച്ചു നിൽക്കുന്നു. അപ്പൊ തുണി കൊണ്ട് ഞാൻ വെള്ളം എല്ലാം ഒപ്പിയെടുക്കുന്നു. മൃദുലമായിട്ടുള്ള തുണി കൊണ്ട്, ശുചിയായിട്ടുള്ള തുണി കൊണ്ട് ദേവിയുടെ ശരീരത്തേതാ ഞാൻ തുടച്ച് വൃത്തിയാക്കുകയാണ്. പ്രത്യംഗം പരിമാർജയാമി ശുചിനാവസ്ത്രേണ. അപ്പൊ ശുചിയായ വസ്ത്രം കൊണ്ട് ശരീരത്തെ ഞാൻ ശുദ്ധമാക്കുന്നു, തുടച്ചെടുക്കുന്നു. പിന്നെ സംപ്രോഞ്ചനം. സംപ്രോഞ്ചനം എന്ന് പറഞ്ഞാൽ തലതുവർത്തലാണ്. ഞാനിതാ തല തുടച്ചു തരാം. സംപ്രോഞ്ചനം കുർവേ, കുർവേ അഹം കുർവേ, ഞാൻ തലതോർത്തൽ ചെയ്യാം. അപ്പൊ തലതോർത്തി കൊടുക്കണം വൃത്തിയായിട്ട്, വെള്ളമെല്ലാം വാർന്നെടുക്കണം. പിന്നെയോ കേശകലാപം ആയതതരം ധൂപോത്തമൈർദൂപിതം കുർവേ. ദേവിയുടെ കേശകലാപം, കേശകലാപം തലമുടിക്കെട്ട്, അത് ആയതതരം വളരെ വിസ്തൃതമായുള്ളതാണ്, വലിയ കെട്ടാണ്, വലിയ ജടാഭാരം കബരീഭാരം, നല്ല എന്താ തിക്കായിട്ടുള്ളതും നീളമേറിയതുമാണ് ദേവിയുടെ തലമുടി. അങ്ങനെയുള്ള കേശകലാപം ആയതതരം എന്ത് ചെയ്യണം? തലമുടി തോർത്തിയതിനു ശേഷം ധൂപോത്തമൈർ ധൂപിതം കുറുവേ, നല്ല സുഗന്ധ ധൂപങ്ങളെ കൊണ്ട് പുകച്ച് അതിനെ ഡ്രൈ ചെയ്യാം, സുഗന്ധപൂരിതമാക്കാം. ഹെയർ ഡ്രയർ. അതാണ് ധൂപിതം കുർവേ, ഞാൻ അതിനെ സുഗന്ധം കൊണ്ട്, സുഗന്ധദ്രവ്യങ്ങളെ കൊണ്ട് പുകച്ചു വൃത്തിയാക്കാം. കേശകലാപമായ തതരം ധൂപോത്തമൈർ ധൂപിതം കുർവേ. ഇനി അത് കഴിഞ്ഞിട്ടോ, ആളീ വൃന്ദ വിനിർമ്മിതാം യവനികാം ആസ്ഥാപ്യ. ഒരു യവനിക പിടിച്ചിട്ടുണ്ട് ചുറ്റും. ആരെ കൊണ്ട്? ആളീ വൃന്ദങ്ങളെ കൊണ്ട്. ആളികൾ എന്നാൽ തോഴികൾ. അപ്പൊ തോഴീ സമൂഹങ്ങളാൽ വിനിർമ്മിതാം, നിർമ്മിക്കപ്പെട്ടതായിട്ടുള്ള യവനിക, ഒരു തിരശ്ശീല കൊണ്ട് മറച്ചിട്ടുണ്ട് തൽക്കാലം. എന്തിന്? അതിൽ ഉള്ളിൽ നിന്നുകൊണ്ട് ആസ്ഥാപ്യ രത്നപ്രഭം സ്നാനാംബരം ഉച്യതാം. രത്നം പോലെ ശോഭിക്കുന്നതായിട്ടുള്ള ദേവിയുടെ സ്നാനാംബരം, കുളിച്ച ഈറൻ വസ്ത്രം, മുച്ഛ്യതാം, മുച്ഛ്യതാം, ഈറൻ വസ്ത്രത്തെ മാറിക്കോളൂ. ആ വസ്ത്രം മാറി തൽക്കാലം മൃദുവായിട്ടുള്ളൊരു വസ്ത്രം ധരിച്ചോളൂ, ഈറനല്ലാത്ത വസ്ത്രം ധരിച്ചോളൂ. അപ്പൊ അതിനാണ് ഇവിടെ ആളുകൾ തിരശീല പിടിച്ച് മറച്ചു നിൽക്കുന്നത്. ദാസിമാര്, ഞാൻ പുറത്തു നിൽക്കാം, ദേവി വസ്ത്രം മാറിക്കോളൂ. അപ്പൊ ദാസിമാര് വസ്ത്രം മറ്റേ തിരശീല പിടിച്ച് ചുറ്റും ദേവിക്ക് കവർ ചെയ്ത് നിൽക്കുന്നു. അതിൻ്റെ ഉള്ളിൽ ദേവി ഈറൻ വസ്ത്രം മാറി പുതിയ വസ്ത്രം കൊണ്ടുവന്നത് ധരിക്കുന്നു. ഇനി വിസ്തരിച്ചിട്ടുള്ള വസ്ത്രധാരണം വേറെ ഉണ്ട്. ഇപ്പൊ തൽക്കാലം കൊടുക്കാനുള്ളതായിട്ടുള്ള വസ്ത്രം സ്നാനാംബരം മുച്ഛ്യതാം, ഈറൻ മാറുക എന്നുള്ള പ്രവൃത്തി അത് ചെയ്തോളൂ എന്ന് പറയണം. അപ്പൊ എന്തൊക്കെയായി? ദേഹം തുടച്ചു, തല തുടച്ചു, ധൂപം കൊണ്ട് തലമുടി എന്താ പറയാ ഡ്രൈ ചെയ്തു. അതിനുശേഷം യവനിക പിടിച്ചുകൊണ്ട് അതിനകത്ത് നിന്നുകൊണ്ട് ദേവിയുടെ അടുത്ത് ആ ഈറൻ വസ്ത്രം മാറാൻ ആവശ്യപ്പെട്ടു. പ്രത്യംഗം പരിമാർജയാമി ശുചിനാവസ്ത്രേണ സംപ്രോഞ്ചനം കുറുവേ കേശകലാപമായ തതരം ധൂപോക്തമൈ ധൂപിതം ആണീ വൃന്ദ വിനിർമ്മിതാം യവനികാമസ്ഥാപ്യ രത്നപ്രഭം ഭക്തത്രാണപരേ മഹേശ ഗൃഹിണി സ്നാനാംബരം ഉച്യതാം. ഭക്തത്രാണപരേ മഹേശ ഗൃഹിണി സ്നാനാംബരം ഉച്യതാം. ഇനി അടുത്ത ശ്ലോകത്തിലെ ദേവിക്ക് അടിവസ്ത്രങ്ങൾ
ധരിക്കാൻ കഞ്ചുകവും ചണ്ടാതകം എന്ന് പറഞ്ഞ് അടിപ്പാവാട, അതുപോലെ കഞ്ചുകം മുലക്കച്ച ഇതൊക്കെ സപ്ലൈ ചെയ്യുന്നു, അതൊക്കെ കൊടുക്കാൻ പറയുന്നു. അതിനുശേഷം അലങ്കാര മണ്ഡപത്തിലേക്ക്, ഡ്രസ്സിംഗ് റൂമിലേക്ക്, ഭൂഷണ മണ്ഡപായ പ്രയാഹി, നമുക്ക് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഡ്രസ്സിംഗ് റൂമിലേക്ക് കൂട്ടിയിട്ട് പോവുകയാണ്. ഗംഭീരമായിട്ടുള്ള ഡ്രസ്സിംഗ് റൂമാണ്. കണ്ടുകഴിഞ്ഞാൽ അന്തം വിടും, നാളെ കാണാം. ഇന്നവിടെ നിൽക്കട്ടെ. ദേവി തലയൊക്കെ തോർത്തി ഈറൻ മാറി. ഇനിയിപ്പോ അടിവസ്ത്രങ്ങൾ മാറി ഡ്രസ്സിംഗ് റൂമിലേക്കുള്ള യാത്രയാണ്. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനവാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഹരി ഓം. എല്ലാവർക്കും ശുഭദിനം. 11 മണിക്ക് നാരായണീയവുമായിട്ട് കാണാം. ഹരി ഓം നാരായണ.